നമസ്കാരം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ക്രിസ്റ്റോ ജോസഫ്. വീടും സ്ഥലവും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോപ്പർട്ടി ഇൻഷുറൻസ്. സാമ്പത്തികം എന്നത് ഭാവിയിൽ ആവശ്യത്തിന് പണം സ്വരൂപിക്കുക എന്നതുകൊണ്ട് മാത്രമല്ല നിങ്ങളുടെ ആസ്തികൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നതുകൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ഏത് പ്രശ്നങ്ങളെയും, പ്രത്യേകിച്ചും അപകടങ്ങളെ നേരിടാൻ നിങ്ങൾ സാമ്പത്തികമായിട്ട് സുരക്ഷിതരാണെന്ന് ഒരു ഇൻഷുറൻസ് പ്ലാന് ഉറപ്പു നൽകുന്നുണ്ട്. അതിലിപ്പോൾ ഏറെ പ്രാധാന്യമുള്ളതാണ് നിങ്ങളുടെ വസ്തുവകകൾക്കുള്ള ഇൻഷുറൻസ്. ഇന്ന് ലഭ്യമായിട്ടുള്ള എല്ലാത്തരം ഇൻഷുറൻസ് പ്ലാനുകളിലും ഏറ്റവും കുറഞ്ഞ രീതിയിൽ അറിയപ്പെടുന്ന പ്ലാനുകളിൽ ഒന്നാണ് പ്രോപ്പർട്ടി ഇൻഷുറൻസ്. പലർക്കും ഇതിനെപ്പറ്റി വളരെ കൃത്യമായിട്ടുള്ള ധാരണയില്ല. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മോഷണം, തീപിടുത്തം, മറ്റ് അപകടങ്ങൾ എന്നിവയിൽ നിന്നുള്ള നഷ്ടത്തിൽ നിന്ന് ആസ്തികൾ സംരക്ഷിക്കുന്ന ഇൻഷുറൻസാണ് പ്രോപ്പർട്ടി ഇൻഷുറൻസ്. സാധ്യമായിട്ടുള്ള എല്ലാ ഭീഷണികളിൽ നിന്നും സംരക്ഷണം ലഭിക്കുവാൻ ഒരു ഓൾ റിസ്ക് കവറേജ് ഇൻഷുറൻസ് ആയിട്ട് ഇത് ഉപയോഗിക്കുവാൻ സാധിക്കും. ചിലപ്പോൾ പോളിസി കരാറിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അപകട സാധ്യതകളിൽ നിന്ന് മാത്രം റിസ്ക് കവറേജ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. വസ്തുവകകളുടെ കേടുപാടുകൾ പുനഃസ്ഥാപിക്കുന്നത് സാധാരണയായിട്ട് വളരെ ചിലവേറിയ കാര്യമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് റെസിഡൻഷ്യൽ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പർട്ടി ഇൻഷുറൻസ് പരിരക്ഷ അത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് ഒട്ടുമിക്ക പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളും ഇത്തരത്തിൽ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പ്രളയകാലത്തിന് ശേഷമാണ് ഈ ഇൻഷുറൻസ് ഇപ്പോൾ ഏറെ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് ഏറ്റവും സാധാരണവും ജനപ്രിയവുമായിട്ടുള്ള പ്രോപ്പർട്ടി ഇൻഷുറൻസ് ആണ്. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും പ്രതികൂല സംഭവങ്ങൾ ഉണ്ടായാൽ സാമ്പത്തിക നാശനഷ്ടങ്ങളിൽ നിന്ന് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ഉടമകളെ ഈ പോളിസി സംരക്ഷിക്കുന്നുണ്ട്. പ്രോപ്പർട്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വകാര്യ വസ്തുക്കളും ഈ ഇൻഷുറൻസിൻ്റെ പരിധിയിൽ വരുന്നതായിരിക്കും. കൂടാതെ വാട്ടർ ടാങ്കുകളും പൈപ്പ് ലൈനുകളും തകരുകയോ ചോർന്നൊലിക്കുകയോ ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് ദാതാക്കൾ പരിരക്ഷ നൽകുന്നതാണ്. ഇന്ത്യയിൽ പതിവായിട്ട് ലഭിക്കുന്ന മറ്റൊരു തരം പ്രോപ്പർട്ടി ഇൻഷുറൻസ് ആണ് വാണിജ്യ പ്രോപ്പർട്ടി ഇൻഷുറൻസ്. ഓഫീസുകൾ, അതുപോലെ തന്നെ വെയർ ഹൗസുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, ഭക്ഷണശാലകൾ, ഫാക്ടറികൾ എന്നിവ ഉൾപ്പെടെയുള്ള വാണിജ്യ സ്വത്തുക്കൾ ഈ വിഭാഗത്തിൽ പ്രോപ്പർട്ടി ഇൻഷുറൻസിൻ്റെ പരിധിയിൽ വരുന്നതാണ്. കമ്പനി ഉടമകൾ അവരുടെ വാണിജ്യ സ്വത്തുക്കൾക്കും അതിലെ വസ്തുവകകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രവർത്തന മൂലധനം സംരക്ഷിക്കുന്നതിനായി വാണിജ്യ പ്രോപ്പർട്ടി ഇൻഷുറൻസ് എടുക്കാറുണ്ട്. വാണിജ്യ പൊതുബാധ്യത ഇൻഷുറൻസ് വാണിജ്യ ആസ്തി ഇൻഷുറൻസിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മറക്കരുത്. നിങ്ങളുടെ പ്രോപ്പർട്ടി മാത്രം ഇൻഷുർ ചെയ്യുന്ന വാണിജ്യ പ്രോപ്പർട്ടി ഇൻഷുറൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാണിജ്യ പൊതുബാധ്യത ഇൻഷുറൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നുണ്ടാവുന്ന മൂന്നാം കക്ഷി, അതായത് തേർഡ് പാർട്ടി ബാധ്യതകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് താമസിക്കുമ്പോൾ മനുഷ്യനിർമ്മിതമോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമോ മൂലം അവരുടെ വസ്തുവകകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ ഈ ഇൻഷുറൻസ് പോളിസി ഉടമയ്ക്ക് സാമ്പത്തിക പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഭരണങ്ങൾ, അതുപോലെ വിലപിടിപ്പുള്ള ഗഡ്ജറ്റുകൾ, ഫർണിച്ചറുകൾ, അത്തരം മറ്റ് സ്വത്തുക്കൾ തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുവകകൾക്ക് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടി ഉടമയോട് നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന ഏതെങ്കിലും നിയമപരമായിട്ടുള്ള ബാധ്യതകളിൽ നിന്നും പലപ്പോഴും ഈ ഇൻഷുറൻസ് പോളിസികൾ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. മൂന്നാം കക്ഷി, അതായത് തേർഡ് പാർട്ടി പരിരക്ഷയുടെ മറ്റൊരു രൂപമാണ് പൊതുബാധ്യതയുടെ മേലുള്ള പ്രോപ്പർട്ടി ഇൻഷുറൻസ് അഥവാ പബ്ലിക് ലയബിലിറ്റി പ്രോപ്പർട്ടി ഇൻഷുറൻസ്. ഇനി തേർഡ് പാർട്ടിക്ക് നഷ്ടമോ വസ്തുവകകൾക്ക് കേടുപാടുകളോ ഉണ്ടാകുമ്പോൾ പോളിസിയുടമയുടെ സാമ്പത്തിക ബാധ്യതകൾ ഇതേ പരിരക്ഷ നൽകുന്നുണ്ട്. ഉപഭോക്താവിൻ്റെ നഷ്ടം മൂലമോ അവരുടെ വസ്തുവകകൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ മൂലമോ ഉണ്ടാകുന്ന സാമ്പത്തിക ചെലവുകളിൽ നിന്നുള്ള സംരക്ഷണം ഈ പോളിസി ഉറപ്പാക്കുന്നുണ്ട്. ബേക്കറികൾ, കഫേകൾ, അതുപോലെ റെസ്റ്റോറൻറ്റുകൾ, മറ്റ് ബിസിനസ്സുകൾ എന്നിവയുടെ വാണിജ്യ പ്രോപ്പർട്ടി ഉടമകൾക്ക് ഈ ഇൻഷുറൻസ് പരിരക്ഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു വസ്തുവിനും ചുറ്റുപാടുകൾക്കും ഗുരുതരമായിട്ട് കേടുപാടുകൾ സംഭവിച്ചേക്കാവുന്ന ഏറ്റവും സാധാരണയായിട്ടുള്ള അപകടങ്ങളിലൊന്ന് ആകസ്മികമായിട്ടുള്ള തീപിടുത്തമാണ്. സ്ഫോടനം, അതുപോലെ തന്നെ പൊട്ടിത്തെറി, ഇടിമിന്നൽ, മറ്റ് നാശനഷ്ടങ്ങൾ മുതലായവ ഉൾപ്പെടെയുള്ള അബദ്ധത്തിൽ സംഭവിക്കുന്ന തീപിടുത്തങ്ങളിൽ നിന്നും ബന്ധപ്പെട്ട അപകട സാധ്യതകളിൽ നിന്നും ഫയർ ഇൻഷുറൻസ് എന്ന് വിളിക്കപ്പെടുന്ന പ്രോപ്പർട്ടി ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതാണ്. ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഫയർ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കുന്നത് ഫർണിച്ചറുകൾ, അതുപോലെ മറ്റ് സ്വത്തുക്കൾ എന്നിവ സംരക്ഷിക്കുന്നതിന് നല്ലതായിരിക്കും. എന്നിരുന്നാലും അപ്രതീക്ഷിതമായിട്ടുള്ള തീപിടുത്തത്തിൽ നിന്നുള്ള നാശനഷ്ടങ്ങളിൽ നിന്ന് വ്യക്തിഗതമായിട്ടുള്ള വാടകയ്ക്കെടുത്ത സ്വത്തുക്കളോ അല്ലെങ്കിൽ വാണിജ്യ സ്വത്തുക്കളോ സംരക്ഷിക്കാൻ ഈ പോളിസിക്ക് സാധിക്കുന്നതാണ്. കൂടാതെ കാട്ടുതീ, അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ മുതലായവ മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്കും ഇത് കവർ ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാവരും ഈ ഒരു പ്രോപ്പർട്ടി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഇൻഷുറൻസിൽ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോപ്പർട്ടി ഇൻഷുറൻസിൽ നിങ്ങളുടെ സ്വത്തുവകകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവകകളൊക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ക്രിഷൽ മീഡിയ, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.